നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് വടയാണ്. ഇതിന് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ് 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായി മുറിച്ചത്, കറിവേപ്പില, വെളുത്തുള്ളി ഒരു 10 അല്ലി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, 2 പച്ചമുളക്, തേങ്ങ ഒരു 1/4 മുറി തേങ്ങ, പാകത്തിന് മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇത് മിക്സിയിൽ തരിതരിപ്പായി അരച്ചെടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് വേണം അരക്കാൻ. വെള്ളം കൂടിപ്പോയി എന്ന് തോന്നിയെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇടാവുന്നതാണ്. കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കാം. ഞാൻ ഇതിൽ വെള്ളം ചേർക്കുന്നില്ല. അരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ മാത്രമേ വെള്ളം ചേർക്കൂ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ മുഴുവനും അരച്ചെടുക്കണം. കൂടുതൽ അരഞ്ഞു പോകാൻ പാടില്ല. തരിതരിപ്പായിട്ട് വേണം അരയാൻ. ഇങ്ങനെ ഫുള്ളായിട്ട് അരച്ചെടുക്കാം. പരിപ്പ് ഓരോന്ന് കടിക്കുന്നത് നല്ല ടേസ്റ്റിയാണ്. പരിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പറ്റിന് വേണ്ടി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി എണ്ണ ചൂടാവാൻ വെക്കാം. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കാം. എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായാൽ നമുക്കിത് ചുട്ടെടുക്കാം. ഇത് മഴക്കാലത്ത് നല്ല സുഖമാണ്. ഇത് നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ. കടലപ്പരിപ്പാണ് വടയുണ്ടാക്കുന്നതിന് നല്ലത്.
എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച എണ്ണയിലിട്ട് ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. ഇത് നല്ല ബ്രൗൺ കളർ ആവണം. ഒരു ഭാഗം ആയിട്ടാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് കോരി മാറ്റാം. പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് കോരി മാറ്റാം. ഇത് നല്ല ക്രിസ്പിയാണ്. ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം. പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. ഇത് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. മഴയുള്ള സമയത്ത് എല്ലാവർക്കും നല്ല പോലെ ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു. Yummy vada. Please try this recipe and subscribe to Nanma Unique Foods. Like the videos too.